ഹായ് ഗൈസ്, നമുക്കിന്നൊരു സിനിമയ്ക്ക് പോയാലോ? നമ്മൾ തൃപ്പൂണിത്തുറ ന്യൂസ് സെൻട്രൽ ടാക്കീസിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാനും ചേട്ടനും അനിയനും കൂടെ ഒരു വണ്ടിക്കാണ് വന്നത്. അപ്പോൾ ചേട്ടൻ പാർക്ക് ചെയ്യാൻ പോയി. ഞങ്ങളിതാ തിയേറ്ററിൻ്റെ അകത്തേക്ക് നടന്നു. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ടും വൈഫും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഷോ തുടങ്ങാറായപ്പോഴേക്കും തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറി സീറ്റൊക്കെ തപ്പിടിച്ചിരുന്നേ. വാഴ 2 കാണാനായിട്ടായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. 9:30ക്കാണ് ഷോ തുടങ്ങിയത്. രാത്രി ഒരു 12:30 കഴിഞ്ഞപ്പോഴാട്ടോ തീർന്നത്. അപ്പോൾ രാത്രി ഇനിയിപ്പോൾ ട്രിപ്പിൾ അടിച്ച് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ ഫ്രണ്ടും വൈഫും ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർ കാറിൽ നമ്മളാക്കി തന്നു. അങ്ങനെ രാത്രി ഇതാ വീട്ടിൽ എത്തിയൊരു മാംഗോ ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാവേ. ടാറ്റാ.